Yo, what's up guys, I'm Sally here. Welcome back to my channel, Unboxing Dude guys. Ellavarku oru kittikaji video swagatham, okay. സോ ഇന്ന് ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തിരുന്നു നമ്മൾ ആമസോണിൽ 2-3-4 ദിവസം മുമ്പ് ഓർഡർ ചെയ്തത്. പക്ഷെ ഇന്നാണ് അത് വരുന്നത് ഗൈസ്. കാണുന്നില്ലേ ഈ സാധനം ഇപ്പൊ കാണണ്ട. അപ്പൊ ആ സാധനം ഇന്ന് എത്തും. സോ ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് നമ്മുടെ ഡ്യൂഡിക്ക് വേണ്ടി. ഇത് ഡ്യൂഡിക്ക് വേണ്ടി എന്ന് പറയുമ്പോ അവൾക്കായിട്ടുള്ള ഒരു സാധനം അല്ല. കാണിച്ചറിയ സാധനം എന്താന്ന് കാണിച്ചത്, ഒരു വെറൈറ്റി സംഭവം. ചിലപ്പോ നിങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം കാണുന്നത് ഓക്കെ, ഇങ്ങനെ ആദ്യമായിട്ടാണെങ്കിൽ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യോ, ഓക്കെ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സോ സാധനം ഇപ്പൊ എത്തും, എന്നെ വിളിച്ചിട്ടുണ്ട്, അവർ ഓൺ ദ വേ ആണ്. സോ സാധനം എടുത്തതിന് ശേഷം അൺബോക്സ് ചെയ്യും. ഓക്കെ ഗൈസ്, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്തതാക്കണം. അപ്പൊ തന്നെ കയറി ഫോളോ ചെയ്ത് ലിങ്ക് താഴ്ത്തി കൊടുക്കണം. കണ്ടില്ല അടിപൊളി അടിപൊളി കിടക്കാച്ച് ഫോട്ടോകളൊക്കെ വരും. ഓക്കെ ഗൈസ്, സാധനം ഇപ്പൊ എടുത്തതിന് മുമ്പ് ഞാൻ എന്റെ അലക്സുമായിട്ട് ടി വി കണക്ട് ചെയ്തിരുന്നു. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് വേണമെങ്കിലും ആ ടി വി ഓഫ് ആക്കണ അലക്സിനോട് പറഞ്ഞത്. ഞാൻ ടി വി എപ്പോഴും ഓൺ ആക്കും, അലക്സിനോട് പറഞ്ഞ ടി വി ഓഫ് ആ ഗൈസ്. നല്ല രസമുണ്ട് സംഭവം കാണാൻ, ജസ്റ്റ് കാണിച്ചു. ഓക്കെ ഗൈസ്, ഇപ്പൊ തൊക്കെ ടി വി അവിടെ ഓൺ ആണ്. ഞാൻ ഇപ്പൊ പറഞ്ഞതരാം, അലക്സ ടേൺ ഓഫ് ദി ടി വി. പക്ഷെ എന്താ പ്രശ്നം വെച്ചാല് നമുക്ക് അലക്സിനോട് പറഞ്ഞ ടി വി ഓൺ ആക്കാൻ കഴിയില്ല ഗൈസ്. അതൊരു വൻ ദുരന്താണ്, അതിന്റെ വേറെ എന്തൊരു സംഭവമാണ്. പക്ഷെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഓഫ് ആക്കാൻ കഴിയും. നമ്മുടെ ഡ്യൂഡി ഇവിടെ എത്തിയിട്ട് അതുപോലെ തന്നെ ബാക്കോട്ട് നോക്കിയാണ് നമ്മളുടെ പ്രൊഡക്റ്റും അവിടെ എത്തിയിട്ടുണ്ട്. കുഞ്ഞുമോളെ, അതിനുള്ളിൽ എന്തായിരിക്കും? നമ്മള് ബോക്സ് ആണ്, പക്ഷെ ഇത് കൊറേ പ്രശ്നങ്ങൾ കഴിഞ്ഞു വരുന്നതാന്ന് തോന്നുന്നില്ല. ഞാൻ ഒരു യുദ്ധം കഴിഞ്ഞു വന്ന മാതിരി ഇതാക്കണ. ഇവിടെ ഒക്കെ ഓൾറെഡി പൊട്ടി, എന്തൊക്കെ പൊട്ടിട്ടുണ്ട്. അതും നോക്കരുത്, അത് നോക്കരുത്. ഓക്കെ, പല സൈഡും പൊട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും പറയില്ല എന്തായിരിക്കും. ഞാൻ ഡ്യൂഡി പറയുന്നു ഇത് ടി വി ആണെന്ന്. ഓക്കെ ഡ്യൂഡി പറയുന്നു ഇതില് ടി വി അല്ല എന്ന്. ഓക്കെ വെയിറ്റ് ഉണ്ട്. സോ ഒന്നുകൂടി ഒന്ന് പൊക്കി നോക്കൂ, ഒന്നുകൂടി വെയിറ്റ് ഒന്ന് നോക്കി എന്താന്ന് പറയുന്നുണ്ട്. പൊക്കി നോക്കിട്ട് എന്റെ അഭിപ്രായത്തിൽ എന്താന്ന് പറയും. രണ്ടു കഴിഞ്ഞു പൊക്കി, രണ്ടു കഴിഞ്ഞു പൊക്കി പൊക്കി നോക്കി. അതെ അതെ അതെ, ഈ ഹോട്ടലിനുള്ള കൂടെ ചെറുതായി കാണുന്നുണ്ട്, പക്ഷെ മനസ്സിലാവൂല എന്താണ്. ചുവപ്പ് കളറുള്ള എന്തോ ഒരു സാധനമാണല്ലേ, റെഡ് കളറുള്ള എന്തോ ഒരു സാധനമാണെന്നാണ് ഡ്യൂഡി പറയുന്നത്. എന്താന്ന് ഒരു ഐഡിയ ഇല്ലല്ലോ. അതാണ് നമ്മൾ വാങ്ങുന്ന ഗിഫ്റ്റും കാര്യങ്ങളൊന്നും ആർക്കും ഒരു ഐഡിയ പോലും ഉണ്ടാവില്ല. ചിലർ ആദ്യമായിട്ടേക്കും കാണാം, അങ്ങനെ സ്പെഷ്യൽ തിങ്സ് ആയി നമ്മൾ വാങ്ങാം. ക്ലൂ, ഇതിന്റെ കളറ് റെഡാണ്. ഇതിന്റെ ഇതില് ബി എന്നുള്ളൊരു ലെറ്റർ ഉണ്ട്. അതായത് ഈ ഒരു പ്രൊഡക്റ്റില് ബി എന്നുള്ളൊരു ലെറ്റർ ഉണ്ട്. ഓക്കെ മനസ്സിലായോ. ഇപ്പൊ കാർഡ്ബോർഡ് ബോക്സ് അതിൽ ബി ഇല്ല, അതേപോലെ ബി ഉള്ള ഒരു ലെറ്റർ ഉള്ള ഒരു സാധനമാണ്. അല്ല അല്ല, അതുപോലെ തന്നെ സി ഉണ്ട്. യാ, ഒരു സി എന്ന് പറഞ്ഞ ലെറ്ററും ഈ ഒരു സാധനത്തിന്റെ ഉള്ളിലുണ്ട്. ഗസ് ചെയ്യാൻ കഴിയില്ല ഗൈസ്. ഞാൻ നിങ്ങളെ വേണം ചലഞ്ച് ചെയ്യാം, നിങ്ങൾ എന്ത് ചെയ്തിട്ട് കയറില്ല, നിങ്ങൾക്ക് ഇത് ഗസ് ചെയ്യാൻ കഴിയില്ല. ഇതിനുള്ളിൽ എന്താണ്? സാധാരണ ഞാൻ വാങ്ങുന്ന സംഭവങ്ങൾ മോണിറ്റർ, ടി വി, എന്താ പറയാ, ഹോം തിയേറ്റർ, ഇലക്ട്രോണിക്സ് പറഞ്ഞ ഇറ്റ്സ് കൈൻഡ് ഓഫ് ഇലക്ട്രോണിക്സ് ബേബി. ഒരു ഇലക്ട്രോണിക് സാധനമാണ്. ഓക്കെ, പക്ഷെ അത് അങ്ങനത്തെ ഒരു ഇലക്ട്രോണിക് അല്ല, പക്ഷെ ഇതൊരു മെക്കാനിസം ഇതിനുള്ളിലുണ്ട്. ഗസ് ചെയ്യാൻ കഴിയോ? അതല്ല അതല്ല, ഇത് വേറൊരു സാധനം ഗൈസ്. ഇത് ചെറിയൊരു സാധനമാണ്, പക്ഷെ ഇത് നല്ലൊരു സാധനമാണ്. കാരണം ഒരു ഐഡിയ ഇല്ല, ഈ വീഡിയോ കാണുന്ന ആർക്കും ഇത് ഗസ് ചെയ്യാൻ കഴിയില്ലെന്നാണ് എന്റെ ഒരു. ഞാൻ വീട്ടിലേക്കാണ് ഇങ്ങനത്തെ സംഭവം വാങ്ങില്ല, പ്രത്യേകിച്ച് ഡ്യൂഡിന്റെ റൂമിൽ വെക്കാനുള്ള ഒരു സാധനം. ഡ്യൂഡിന്റെ റൂമിൽ വെക്കാനുള്ള ഒരു സാധനം. റൂമിൽ വെക്കുന്ന ടൈപ്പ് ആണോ? ഫ്ലവർ ആണോ? ബെഡാണോ? എന്തേ മടക്കി വെക്കുന്ന ബെഡൊക്കെ ഉണ്ട്. ഡ്യൂഡിന്റെ റൂമിൽ വെക്കണ ഇത്ര കാനുള്ളത് എന്തായിരിക്കും ഞങ്ങളെ? ഇതൊരു വെറൈറ്റി. ഇത് നിനക്ക് ഒരു ഷോപ്പിലും ചിലപ്പോ ഇത് കാണാൻ കഴിയൂല. ഇതിപ്പോ നമ്മള് പോകുന്ന ഷോപ്പുകളിലോ അല്ലെങ്കിൽ വെഞ്ചിറ വർക്ക് അവിടെ നിന്ന് ചിലപ്പോ ഇത് കാണാൻ കഴിയൂല. അങ്ങനത്തെ ഒരു വെറൈറ്റി സാധനം കണ്ടപ്പോ ഞാൻ ബുക്ക് ചെയ്താണ്. കളിയാക്കരുത്, നീ വല്ല ഉടായ്പാണേ പറഞ്ഞല്ല, കളിയാക്കരുത് എന്ന് പ്രോമിസ് ചെയ്. എന്താ ഇങ്ങനെ പറയുന്നേ? ആദ്യം സാധനം എടുക്ക. ഇത് കണ്ടിട്ട് എന്താന്ന് മനസ്സിലായോ? ഇത് കണ്ടിട്ട് എന്താന്ന് മനസ്സിലായോ? ഗസ് ചെയ്യൂ ഗൈസ്, ഗസ് ചെയ്യൂ. നിങ്ങൾ എന്താണ് ഗൈസ്? ഗസ് ചെയ്യൂ. ഒന്നും തോന്നില്ല, ഇത് കണ്ടിട്ടൊന്നും തോന്നില്ല. ഇതല്ല അലൂമിനിയം സാധന, കണ്ടില്ലേ, നല്ല സൗണ്ട് ഉള്ള സാധനമാണ്.
എനിക്കൊന്നും തോന്നില്ല. നീ അങ്ങ് എടുക്കോ, ഇനി അടുത്ത പാർട്ട് മോഡല് ബൈക്കാണ്. ഇത് അലൂമിനിയത്തിൽ തീർത്ത ബൈക്കാണ്. സോ കേടുണ്ടാവില്ല, നല്ല ഹാർഡ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട്. എന്റെ ക്ലോക്ക് വരെ എക്സ്പെൻസീവ്. ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ? ഡ്രൈവ് ചെയ്യാം, പിന്നെ ഡ്രൈവ് ഒക്കെ അങ്ങ് ചെയ്യാം. ഇതിന്റെ ഇതിങ്ങനെ വെച്ചിട്ട് കാണിച്ചെടുക്കും, ഞാൻ ടൈറ്റ് ചെയ്യാൻ കാണിച്ചെടുക്കും. കണ്ടില്ലേ, ഇതിങ്ങനെ ടൈറ്റ് ചെയ്യാം. നല്ല അടിപൊളി ഹാർഡായിട്ട് അടങ്ങി നിൽക്കും. കാണാൻ കിട്ടൂല, കാണാൻ കിട്ടൂല. അത് ഇതാ ഞാൻ, അയ്യോ അതെ, അതും വേറെ ടൈപ്പ് ക്ലോക്ക്. ഇങ്ങനെണ്ടത് എന്റെ മോനെ, ഈ ഒരു ഇതിന്റെ ഉള്ളിത്തെ ഒരു ക്ലോക്ക് തന്നെ വേറെ ലെവലായില്ലേ. ആ ബുഡിന്റെ തൊറല തൊറല തൊറല, നല്ല പോളിഷ് ചെയ്ത ഗ്ലാസും കാര്യങ്ങളൊക്കെ കിട്ടിക്കാച്ചു. ഗസിന്റെ ടയറും അതെ, എനിക്ക് വേണമെങ്കിൽ ചുമരുമല് വെക്കാം, അല്ലെങ്കിൽ നിനക്ക് നിലത്ത് വെക്കാം. അതെ, ചെരിച്ചിങ്ങനെ ചെരിച്ചിങ്ങനെ വെക്കുമ്പോ ഒരു പ്രത്യേക തരം ലുക്കായി. ഇതിന്റെ എല്ലാം നല്ല നല്ല റെഡാട്ടോ ഗൈസ്, നമ്മള് നല്ല തനി റെഡാണ്, നല്ല ബ്ലഡിന്റെ റെഡാണ് വരുന്നത്. കണ്ടില്ല, ഇവിടെ ഒരു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലോക്ക് എനിക്ക് ഭയങ്കര രീതി ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്വാളിറ്റി ഉണ്ടല്ലേ, നല്ലൊരു ക്വാളിറ്റി ഉള്ള വുഡാണ് അവർ ഉള്ളിൽ കൊടുത്തത്. പിന്നെ നോക്കണം ഇങ്ങോട്ട് വരുന്നത്, ഇത് മൊത്തം ഇതാട്ടോ, എന്താ അലൂമിനിയം തോന്നില്ലേ, അലൂമിനിയം സ്റ്റീൽ എന്താണ്, മെറ്റാലിക് ആണ്, ഒന്നും പ്ലാസ്റ്റിക് ഇല്ല. 100% ഒരു സാധനവും പ്ലാസ്റ്റിക് ഇല്ലാണ്ടല്ലേ. ഇതിന്റെ ടയറൊക്കെ നോക്കിയ നല്ല അലൂമിനിയം ആണ്. അലൂമിനിയം തന്നെ ആയിരിക്കില്ലേ ഞങ്ങളെ, എനിക്കറിയില്ല അലൂമിനിയം തന്നെ ആയിരിക്കും. അതിന്റെ ഇടയിൽ കൂടെ ഒരു സ്പ്രിങ് ഒക്കെ കൊടുത്ത്, പിന്നെ നമ്പർ നമുക്ക് ഇടട്ടോ കുഞ്ഞുമോളെ. ആ ഇവിടെ ഡ്യൂഡ് ഡ്യൂഡി എന്ന് വേണേ ഏതാ എന്റെ പേര്, ആയിക്കോട്ടെ ഡ്യൂഡി ഡ്യൂഡി 3.0 അങ്ങനെ കൊടുക്കാം. പിന്നെ താക്കണേ ഇവിടെ താക്കണേ അതിന്റെ ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അവര്, ലൈറ്റ്. പിന്നെ ഹാനല്, എന്റെ മോനെ വിഷയം. പിന്നെ ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാക്കണ എക്സോസ്റ്റ് ഒക്കെ ഇതാക്കണ, എക്സോസ്റ്റ് സൈലൻസർ, സോറി 1 ഇയർ വാറന്റി ഉണ്ട്, സൈലൻസർ ഉണ്ട്. ഇത് കിക്കറാണോ എനിക്കറിയില്ല, എന്താ സംഭവം എന്നറിയില്ല. നല്ല നല്ല ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റ് ആയിട്ട് വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് അല്ലേ, നല്ല മറുകാട് കാര്യങ്ങള്. സീറ്റ് ഇതാക്കണ ഇവിടെ ഇങ്ങനാണ് വരുന്നത് അല്ലേ. ഇവ ഇരുന്ന് പോകുമ്പോ നല്ല രസമുണ്ടാകും കാണാൻ. ഇനി ഇരുന്നോ കുഞ്ഞുള്ള താഴത്ത് വെച്ചിട്ട് ഡ്യൂട്ടി, ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കാൻ പോവാണ് കുഞ്ഞോ. അങ്ങനെ ഇരിക്കില്ല, ജസ്റ്റ് ആ വേണ്ട വേണ്ട വേണ്ട, ആ പോട്ടെ പോട്ടെ പോട്ടെ. അടിപൊളിയായില്ലേ, അത്യാവശ്യം നല്ല വലുപ്പുണ്ട് കേട്ടോ, ചെറുതല്ല, അത്യാവശ്യം വലുപ്പുണ്ട്. ഒരു ക്ലോക്ക് വെക്കാൻ പറ്റിയ രീതി തന്നെയല്ലേ. ഡ്യൂഡിന്റെ അവിടെ എത്ര ഉണ്ട് കറച്ച് കാണിച്ചാ, കാലിന്റെ അവിടെ വരെയുള്ളു. പിന്നെ അത് നോക്കണ്ട, ഹാനല് നോക്കണ്ട, അത് പിന്നെ ഇല്ലല്ലോ. സംഭവം സംഭവം ഒരു രക്ഷയില്ലേ ഗൈസ്, കിടിക്ക് ഒരു 1.5 സാധനം അല്ലേ. ഗൈസ് അതില് ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ അത് വർക്കിംഗ് കേട്ടോ, ബാറ്ററി ഇട്ട പക്ക വർക്കിംഗ് വെക്കാവും. എല്ലാ ദിവസം ഉണ്ട് കാണാൻ, നിങ്ങൾ നേരിൽ കാണണോ. ഇത് ഞാൻ ആമസോണിൽ അത്ര കൊടുത്തത്, ഏകദേശം ഒരു 5000 രൂപേന്റെ എടുത്ത് കൊടുത്തത്. അത് വേറൊരു സെല്ലർ നമുക്ക് വേണ്ടി സെല്ലർ ഉണ്ടാക്കി തരുന്നതാണ് തോന്നുന്നത്, കാരണം ആമസോണിന്റെ ഡയറക്റ്റ് സംഭവം ഒന്നല്ല, വേറെ ഏതൊരു സെല്ലർ വഴി എങ്ങനെയോ കിട്ടിയാണ് ഗൈസ്. ഇങ്ങനത്തെ വേറെ കുറെ സംഭവമുണ്ട്. ഏതായാലും ഡ്യൂഡി ഇങ്ങനത്തെ ഒരു സംഭവമാണ് എക്സ്പെക്ട് ചെയ്തോ? ഇല്ലല്ലോ, ഇത് പക്ക വേറൊരു വേറൊരു ടൈപ്പായില്ല. ഈ വീഡിയോ കാണാൻ ആരെങ്കിലും ഉദ്ദേശിച്ചു ഞാൻ ഈ ക്ലോക്ക് ഇങ്ങനത്തെ ഒരു ക്ലോക്ക് ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് ചെയ്യുന്നില്ലേ, ആരും വിചാരിച്ചു. ചില ടി വി വിചാരിച്ചിട്ടുണ്ടാവും, മോണിറ്റർ വിചാരിച്ചിട്ടുണ്ടാവും, ഗെയിമിംഗ് വിചാരിച്ചിട്ടുണ്ടാവും, പിന്നെ എന്താ പറയാ, അതെ അതെ, റൂമിൽ കാണാൻ രസം. വേറെ കുറെ സംഭവങ്ങളായി വിചാരിച്ചു, പക്ഷെ ഈ സാധനം എന്തായാലും വിചാരിച്ചു. ഇനി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ലെറ്റ് മീ നോ ഗൈസ്, ജസ്റ്റ് കമന്റ്. പിന്നെ ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ട വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യോ. ഡ്യൂഡി മുളക് കുഴിച്ചിട്ടുണ്ട്, വില്ലയില് ഡ്യൂഡി മുളക് കുഴിച്ചിട്ട്. ജസ്റ്റ് നോക്ക എന്താ നോക്കട്ടെ, എവിടെടി എന്ത് പക്ഷേ, അഞ്ച് മുളകിന്റെ വിത്ത് കുഴിച്ചു, പക്ഷേ ഇതിൽ ഒരുപാട് അത് പുല്ലല്ലേ, അല്ല
ഇതാണ് തോന്നുന്നത്. ഒരുപാട് പച്ച കളറുണ്ട്, പുല്ലാണ്. മുളക് ഈ അടുക്കള നേരത്ത് കുഴിച്ചിട്ടാ ഉണ്ടാവില്ല. ഇന്ത്യ നടി വാങ്ങരുത് കേട്ടോ. മുളക് അങ്ങനെ ഉണ്ടാവോ? മുളക് അങ്ങനെ ഉണ്ടാവും, ഞാൻ വീഡിയോസ് കണ്ടണേ. മുളക് അങ്ങനെ ഉണ്ടാവില്ല. അയ്യേ, കൂടി എന്താ മുളക് ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ പൊങ്ങി വരികയാണല്ലോ. അടി ഇതങ്ങനാണ് വളരെ. ഞാൻ ഒരുപാട് കൃഷി ചെയ്തിട്ട് ഇക്കാലത്ത് നിക്കുന്ന ഞാന്. ഈ കാലത്തിലല്ലേ അത് കണ്ടപ്പം തോന്നി. പിന്നെ മറന്നു പോയെന്നറിയില്ല, നമ്മളെ ടെന്റ് ഇവിടെ തന്നെ ഉണ്ട്. നമ്മളിത് കഴിച്ചു വെച്ചില്ല, അതിന് ടൈം കിട്ടില്ല. ഒന്ന് ഓപ്പൺ ആക്കി എന്തായി നോക്കി അതിന്റെ ഉള്ളില്. കാരണം ഞങ്ങള് അന്ന് പോകുമ്പോ അങ്ങനെ വെച്ച് പോയതല്ലേ. പിന്നെ എന്താണിപ്പോ ഓ കടന്ന് കടക്കാൻ തോന്നി. പിന്നെ ഇതാക്കണ ആ സ്പീക്കർ എടുക്കട്ടെ അതിന്റെ ഉള്ളിൽ നീ പൊട്ടത്തേ. ഇതാക്കണ ആ സ്പീക്കർ പോയെടുക്ക്, പോയെടുക്ക്, പോയെടുക്ക്. പൊതപ്പ് അപ്പൊ ഇവിടെ ആണ് കൊറേ സാധനങ്ങൾ. എനിക്ക് മറന്നോയി ഗൈസ്, ആ ബുക്കും കാര്യങ്ങളും ഒക്കെ എടുക്കും. ആപ്പിൾ ഉണ്ട്, രണ്ട് ആപ്പിൾ എടുക്ക്. സ്പീക്കറും കൊണ്ട് എടുത്തോ. രാത്രി അടിച്ചു പൊളിച്ച് കിടന്ന സാധനങ്ങളൊക്കെ എടുക്ക്, സെറ്റാക്ക്. അടുത്ത് നനവ് പോയോ? അന്ന് ഇവിടെ നിന്നപ്പോ നനവ് ഉണ്ടായിരുന്നു. ആ രാവിലെ തന്നെ, രാവിലെ മഞ്ഞിന്റെ മഞ്ഞിന്റെ ഡ്യൂഡ്. ഞാൻ കമന്റ് നോക്കില്ല, ഞാൻ കമന്റ് നോക്കില്ല. പിന്നെ പിന്നെ എനിക്ക് വേറെ പണില്ലല്ലോ, ഞാൻ കമന്റ് നോക്കില്ലേ. ഞാൻ പോയോണ്ടേ അടിപൊളി.